ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ജീനീസ് ടേസ്റ്റി കിച്ചൺ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ടൂണ വെച്ച ഒരു കട്ട്ലേറ്റ് ആണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 5 ടൂണ ക്യാൻ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ 5 ക്യാനിന് ഞാനിവിടെ 5 പൊട്ടേറ്റോ എടുത്തിട്ടുണ്ട്, 3 സവോള, 4-5 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, 3 മുട്ട, ഗരം മസാല പൗഡർ, കുരുമുളക് പൊടി, എണ്ണ, ബ്രെഡ് ക്രംസ്. അപ്പോൾ ഇത്രയും സാധനം വെച്ചിട്ടാണ് ഞാൻ ഇതൊന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഈ ടൂണയൊക്കെ പൊട്ടിച്ച് ഇതിൻ്റെ വെള്ളമെല്ലാം പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ട് പൊട്ടേറ്റോ ഒന്ന് പുഴുങ്ങി ഉള്ളിയൊക്കെ ചെറുതായിട്ടരിഞ്ഞ് ഇഞ്ചിയും ചെറുതായിട്ടരിഞ്ഞ് ഒക്കെ എടുക്കാൻ പോവാണ്. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. കട്ട്ലേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുന്ന സമയത്തേക്ക് ഞാൻ എടുത്ത് വെച്ചിരുന്ന ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇഞ്ചിയും പിന്നെ പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അതും കൂടി ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തതാണ്. ഇത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ടൂണ ആഡ് ചെയ്ത് കൊടുക്കണം. ടൂണയുടെ വെള്ളമൊക്കെ ഞാൻ പിഴിഞ്ഞെടുത്ത് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് വഴന്ന് വന്നോട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിപ്പം ടൂണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ടൂണ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതും കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഉള്ളിക്കകത്ത് ഇട്ടിട്ട് ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ടൂണ ഒക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ചെറുതായി നുറുക്കി കറിവേപ്പിലയാണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് അതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ആയി കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് ഇളക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പൊട്ടേറ്റോ എടുത്ത് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് പൊട്ടേറ്റോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. പൊട്ടേറ്റോയും ടൂണായും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വരത്തക്ക രീതിയിൽ ഇളക്കിയെടുക്കണം. പൊട്ടേറ്റോയും കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഉപ്പ് കുറവാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പൊട്ടേറ്റോയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെയൊക്കെ ഫ്ലേവർ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് ആറി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് അതെല്ലാം കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുത്ത് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ പുറകാലെ കാണിച്ചു തരാം. കട്ട്ലേറ്റ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടൂണായും പൊട്ടേറ്റോ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മുട്ടയുടെ യെല്ലോ പാർട്ട് കളഞ്ഞിട്ട് ഞാൻ ആ വൈറ്റ് എടുത്ത് ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്, അതും എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ടൂണ എടുത്ത് വെച്ചിരിക്കുന്ന ടൂണ എടുത്തിട്ട് ഈ സ്പൂണിൻ്റെ ഷേപ്പിലാക്കിയിട്ട്
ഞാൻ ആദ്യം മുട്ടയിലേക്ക് അത് മുക്കുവാണ്. അത് ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയിട്ട് ഓരോന്നും ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ സമയത്ത് തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെച്ച് കൊടുക്കണം. അങ്ങനെ നമുക്ക് ഓരോന്നും ഉരുട്ടിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ കട്ട്ലേറ്റിൻ്റെ ഒരു ഭാഗം ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 2 ഭാഗവും റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും റെഡിയാക്കി എടുക്കുക. നമ്മുടെ അടിപൊളി ട്യൂണ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്